ഹായ് ഫ്രണ്ട്സ്, ബൾബുമിനിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എൻ്റെ വണ്ടിയുടെ സൗണ്ട്, എക്സോസ്റ്റിൻ്റെ സൗണ്ട് ഞാനൊന്ന് ചേഞ്ച് ചെയ്യാൻ പോവുകയാണ്. എൻ്റെ വണ്ടി പൾസർ NS 200 ആണ്. അതിനകത്ത് നമുക്ക് സൈലൻസർ മാറ്റാതെ തന്നെ നമ്മുടെ എക്സോസ്റ്റിൻ്റെ സൗണ്ട് എങ്ങനെ മാറ്റുന്നതെന്നാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിലൂടെ കാണിക്കാൻ പോകുന്നത്. അതിന് മുമ്പായിട്ട് ബൾബുമിഡിയ എന്നുള്ള ചാനലാരും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതിനെ തുടർന്ന് എന്ന ബെൽ ബട്ടൺ കൂടെ അമർത്തുകയാണെങ്കിൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നോട്ടിഫിക്കേഷൻ ആയി ലഭിക്കുന്നതാണ്. വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു രീതിയാണിത്. നമുക്ക് ഇതിൻ്റെ സൗണ്ട് പൂർണ്ണമായും നമ്മൾ എക്സോസ്റ്റ് മാറ്റുന്ന കൂട്ടുള്ള സൗണ്ട് ചേഞ്ച് ഉണ്ടാവില്ല, എങ്കിലും നമുക്ക് നല്ല അത്യാവശ്യം നമുക്ക് കേൾക്കുമ്പോൾ തന്നെ സൗണ്ടിൻ്റെ ചേഞ്ച് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. KTMൻ്റെ ബൈക്കുകളിലെ പോലുള്ള സൗണ്ടുകൾ നമുക്ക് NS 200 കൊണ്ടുവരാൻ സാധിക്കും ഈ ഒരു മെത്തേഡ് വഴി. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യാവുന്നതാണ്. എന്തെങ്കിലും അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സ് വഴി അറിയിക്കാവുന്നതാണ്. അപ്പോൾ ഒന്നുകൂടെ പറയുന്നു, ഇതുപോലുള്ള കൂടുതൽ വീഡിയോകൾ ലഭിക്കുന്നതിനായിട്ട് ബൾബുമിഡിയ എന്നുള്ള ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.